அப்சர ஜுவல்லரி, மேலை பசார், சிறுபுழா. போன் 0498524060. കർണാടകയിൽ നിന്നും മാഹിയിൽ നിന്നും അനിയന്ത്രിതമായ രീതിയിലുള്ള ഇന്ധനക്കടത്ത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്ന ആവശ്യമുന്നയിച്ച് കണ്ണൂർ ജില്ലയിലെ പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള 200ൽ പരം പെട്രോൾ പമ്പുകൾ ശനിയാഴ്ച കാലത്ത് 6 മണി മുതൽ 24 മണിക്കൂർ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് കണ്ണൂർ ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. കർണാടകയിൽ നിന്നും മാഹിയിൽ നിന്നും അനിയന്ത്രിതമായ രീതിയിലുള്ള ഇന്ധനക്കടത്ത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്ന ആവശ്യം മുൻനിർത്തി കണ്ണൂർ ജില്ലയിലെ പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള 200ൽ പരം പെട്രോൾ പമ്പുകൾ ശനിയാഴ്ച കാലത്ത് 6 മണി മുതൽ 24 മണിക്കൂർ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് കണ്ണൂർ ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ. പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നതിനോടൊപ്പം ഓയിൽ കമ്പനികളിൽ നിന്നും അന്നേ ദിവസം ഇന്ധന ബഹിഷ്കരണം നടത്തും. പ്രതിഷേധത്തിന്റെ ഭാഗമായി ശനിയാഴ്ച കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വില വ്യത്യാസത്തിൻ്റെ ഭാഗമായി നമ്മുടെ കച്ചവടം കുറഞ്ഞ സമയത്ത് നമ്മളൊരു മീറ്റിങ്ങോട് വിളിച്ചിരുന്നു. പത്രസമ്മേളനം നടത്തി. അന്നത്തെ സ്ഥിതിയിൽ നിന്നും വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്ക് നമ്മുടെ കച്ചവട സ്ഥാപനത്തിനുള്ള നില മാറിക്കൊണ്ടാണ് വീണ്ടും നമ്മൾ ഇവിടെ വരേണ്ടി വന്നത്. ഈ 30 പമ്പുകൾ അടച്ചുകൊണ്ട് ഇന്ന് എടുക്കാതെ കണ്ട് കൂടുതൽ പമ്പുകൾ, അത് പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ 4 കൂടാതെ കണ്ട് പ്രൈവറ്റ് പമ്പുകളടക്കം നമ്മളോടെ കൂടി ജില്ലയിലെ 200ഓളം പമ്പുകൾ അന്നേ ദിവസം അടഞ്ഞിടും. മുഖ്യമായ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്രക്കാരാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട നിരവധി നിങ്ങളൊക്കെ അറിയുന്ന കാര്യമാണ്. വിൽപ്പന നികുതിയിലെ വ്യത്യാസം നിമിത്തം അയൽപ്രദേശമായ മാഹിയിൽ പെട്രോളിന് ലിറ്ററിന് 15 രൂപയും ഡീസലിന് 13 രൂപയും കർണാടകയിൽ ഡീസലിന് 8 രൂപയും പെട്രോളിന് 5 രൂപയും വിലക്കുറവിലാണ് ഇന്ധനം ലഭിക്കുന്നത്. ഇതിന്റെ മറവിൽ ജില്ലക്കകത്തെ കോറികളിലും ചെങ്കൽപ്പണികളിലും വ്യാവസായിക സ്ഥാപനങ്ങളിലും അനിയന്ത്രിതമായ രീതിയിൽ ടാങ്കറുകളിലും കന്നാസുകളിലുമായി ദിവസം തോറും ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണയാണ് കടത്തിക്കൊണ്ടുവരുന്നത്. ഇതിനു പുറമെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ പൊതു സർവീസ് ബസ്സുകളിലും സ്കൂൾ ബസ്സുകളിലുമായി ക്യാനുകളിൽ കടത്തിക്കൊണ്ടുവരുന്നുമുണ്ട്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് കോടിക്കണക്കിന് രൂപ വിൽപ്പന നികുതിയിലൂടെ നഷ്ടമാകുമ്പോൾ ജില്ലക്കകത്തെ പമ്പുകൾക്ക് നിലനിൽപ്പിനാവശ്യമായ ഇന്ധന വിതരണം പോലും നടക്കുന്നില്ല. സാധ്യതാ പഠനം പോലും നടത്താതെ അനിയന്ത്രിതമായ രീതിയിൽ പുതിയ പമ്പുകൾ അനുവദിക്കുകയും കൂടി ചെയ്തപ്പോൾ പമ്പുകളുടെ തകർച്ചയുടെ വ്യാപ്തി ഏറുകയും ചെയ്തു. കള്ളക്കടത്ത് തടഞ്ഞു കിട്ടുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനും ജില്ലാ അധികൃതർക്കും നിരവധി തവണ നിവേദനം നൽകിയിട്ടും ഗൗരവപൂർവമുള്ള നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇന്ധനക്കടത്ത് നിർബാധം തുടരുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യക്ഷ സമരവുമായി പെട്രോൾ പമ്പ് ഉടമകൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏകദിന സമരത്തിലും പരിഹാര നടപടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ അനിശ്ചിതകാലമായി പമ്പുകൾ അടച്ചിടാനാണ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ടി വി ജയദേവൻ, എം അനിൽ, സി ഹരിദാസ്, ഇ എം ശശീന്ദ്രൻ, കെ വി രാമചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കണ്ണൂർ. അപ്സര മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടിച്ചാൽ മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498524060650.